പ്രസ്ഥാനമാണ്, ലക്ഷ്യം നാടിൻ വികസനമാണ്. അതിനായി കഴിവുള്ള നേതാക്കളാണ്, തിരഞ്ഞെടുപ്പാണ്, ഏണിയാണ് മുസ്ലിം ലീഗിൻ അടയാളം. മുസ്ലിം ലീഗ് ഒരു സംഭവമാണ്, മുന്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ലക്ഷ്യം നാടിൻ വികസനമാണ്. അതിനായി കഴിവുള്ള നേതാക്കളാണ്, തിരഞ്ഞെടുപ്പാണ്, ഏണിയാണ് മുസ്ലിം ലീഗിൻ അടയാളം. സാഹിബും കൂടെ കായികമില്ലത്തും ചേർന്ന് ഭാരത മുസൽമാന്മാർക്ക് മുസ്ലിം ലീഗിന് നൽകി. സീതി സാഹിബും കൂടെ കായികമില്ലത്തും ചേർന്ന് ഭാരത മുസൽമാന്മാർക്ക് മുസ്ലിം ലീഗിന് നൽകി. അണക്കാട്ടെ പൂക്കളും മണം വീശി പാവപ്പെട്ട ജനങ്ങൾക്ക് തണലേകി. പിന്നോക്കക്കാരൊന്നായി മുന്നേറി നാട്ടിലാകെ മുസ്ലിം ലീഗിൻ കൊടി പാറി. മുസ്ലിം ലീഗ് ഒരു സംഭവമാണ്, മുന്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ലക്ഷ്യം നാടിൻ വികസനമാണ്. അതിനായി കഴിവുള്ള നേതാക്കളാണ്, തിരഞ്ഞെടുപ്പാണ്, ഏണിയാണ് മുസ്ലിം ലീഗിൻ അടയാളം. ശാന്തി സമാധാനമെന്നും മുഖമുദ്രയാണിവർക്കെന്നും. അക്രമ രാഷ്ട്രീയമില്ല, അഴിമതി ഭരണവുമില്ല. ശാന്തി സമാധാനമെന്നും മുഖമുദ്രയാണിവർക്കെന്നും. അക്രമ രാഷ്ട്രീയമില്ല, അഴിമതി ഭരണവുമില്ല. പാവനമായൊരു പ്രസ്ഥാനം, പാണക്കാടാണിവർക്കെന്നും ആസ്ഥാനം. തൊലിവിട്ട ലീഗിനൊരു വോട്ട്, പവിത്രമേണിക്ക് ഒരു വോട്ട്. മുസ്ലിം ലീഗ് ഒരു സംഭവമാണ്, മുന്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ലക്ഷ്യം നാടിൻ വികസനമാണ്. അതിനായി കഴിവുള്ള നേതാക്കളാണ്, തിരഞ്ഞെടുപ്പാണ്, ഏണിയാണ് മുസ്ലിം ലീഗിൻ അടയാളം. മുസ്ലിം ലീഗ് ഒരു സംഭവമാണ്, മുന്തിയ രാഷ്ട്രീയ